സ്തോത്രം. സഹോദരങ്ങളെ, തെറ്റിദ്ധരിക്കരുത്, ഞാനൊരു സുവിശേഷകൻ നിലയിൽ ആൻഡ്രൂസ് പാസ്റ്റർ സഖറിയ, ഞാൻ എവരി ഹോം ക്രൂസേഡിലായിരുന്നു സുവിശേഷകനായിരുന്നു. വടക്കേ ഇന്ത്യയുടെ ഭാഗങ്ങളിൽ ധാരാളം യാത്ര ചെയ്യാൻ ദൈവം എനിക്ക് അവസരം തന്നിട്ടുണ്ട്. ഈവൻ ദോ ഐ വാസ് ഇൻ ദി ഓഫീസ്, ഐ കുഡ്ന്റ് ബി ഹാപ്പി വിത്ത് വർക്കിംഗ് ഇൻ സൈഡ് ദി ഓഫീസ് ഓൺലി. ഇടയ്ക്കൊക്കെ നിങ്ങൾ ഫീൽഡിൽ പോകണം എങ്കിലേ ഒരു സന്തോഷമുള്ളൂ. ഫീൽഡിൽ പോവുകയും കോളേജസിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യാൻ ഞങ്ങൾ പോകുമായിരുന്നു. പോകുമ്പോൾ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഭൂമിയിലുള്ള മിക്കാറുമുള്ള എല്ലാ നാൽക്കാലി മൃഗങ്ങളുടെ പേരും എന്നെ വിളിച്ചിട്ടുണ്ട് ആളുകൾ ഒട്ടുമുക്കാലും. പക്ഷേ ചിന്തിക്കാൻ മേലാത്ത പോലെ അപമാനിച്ചിട്ടുണ്ട്. സ്തോത്രം. പക്ഷേ അതൊക്കെ കഴിഞ്ഞാലും ഉണ്ടല്ലോ, ഒട്ടും അപമാനിക്കപ്പെട്ടതുപോലെ തോന്നുന്നില്ല. വെൻ ദ ലോർഡ്, കർത്താവ് നമ്മളെ ആദരിക്കുമ്പോൾ, സ്തോത്രം, ലോകം നമ്മളെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത് നമുക്ക് എന്നതാ സ്തോത്രം. ലോകത്തിൽ വളരെ ആദരിക്കപ്പെടുകയും ദൈവ മുമ്പിലുള്ള നമ്മുടെ സ്റ്റാറ്റസ് നമ്മൾ സ്തോത്രം അനുഭവിക്കാതിരിക്കുകയും ചെയ്താൽ, ഓ, അതിൽ കൂടുതൽ ഒരു പരാജയം നമ്മുടെ ജീവിതത്തിനില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ രാത്രി ദിവസത്തിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ ഹൃദയത്തിലൊരു സന്തോഷം ഉണ്ടാകേണ്ടത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാൻ എൻ്റെ കർത്താവിന് പ്രിയനാണെന്നുള്ളതായിരിക്കണം നമ്മുടെ സന്തോഷം. ഇന്നലെ ഞാൻ അതിനെ ഓർപ്പിച്ചു നിങ്ങളെ. സ്തോത്രം. അട്ടെ, ഞാൻ മുമ്പോട്ട് പോയിക്കോട്ടെ. സ്തോത്രം. മലാഖമാരെക്കാൾ ഉന്നതമായ സ്ഥാനമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അട്ടെ, ഈ സ്നേഹം നമുക്കുണ്ടാകണം. ഈ സ്നേഹമെന്ന് പറഞ്ഞാൽ, ഇനി അടുത്തൊരു കാര്യം ശ്രദ്ധിച്ചേ, ഈ സ്നേഹമെന്ന് പറഞ്ഞാലേ അത് നിയമനിർബന്ധിതമായി ഉളവാക്കാൻ കഴിയാത്തതാണ്. Love cannot be developed mandatorily. You get me? നിയമനിർബന്ധിതമായി കൽപ്പനകളാൽ സ്നേഹം ഉണ്ടാക്കാൻ ഒക്കുവോ? ഒക്കുകയില്ല. ഒരു ഉദാഹരണം പറയാം, ഭയങ്കര ഒരു ബിസാറ എക്സാമ്പിൾ അല്ലേ, ഒരു അബ്സേർഡ് എക്സാമ്പിൾ പറയാം. കല്യാണം കഴിഞ്ഞു, മണവാളിനും മണവാട്ടിയും കൂടി ഇച്ചിരി നേരം വൈകിട്ട് സ്വസ്ഥമായിട്ട് രണ്ടുപേരും കൂടി ഇരുന്ന് വർത്തമാനം പറയാം. വർത്തമാനം പറയുമ്പോൾ മണവാളം പറഞ്ഞെന്നിരിക്കട്ടെ, ഞാൻ പറഞ്ഞല്ലോ ഒരു ഒരു അബ്സേർഡ് എക്സാമ്പിളാണ്, എന്നാലും കാര്യം മനസ്സിലാക്കി തരാൻ വേണ്ടി പറയുവാണ്. നമ്മൾ ഭാര്യയും ഭർത്താവും, അതെ, നീ എൻ്റെ ഭാര്യ, ഓ, അതെ, നീ എന്നെ സ്നേഹിക്കണം, ആ, തീർച്ചയായിട്ടും സ്നേഹിക്കും, പിന്നെ ഞാൻ വേറെ ആരെ സ്നേഹിക്കാനാണ്, നീ എന്നെ മാത്രം സ്നേഹിക്കണം, ഓ, അത് അങ്ങനെ തന്നെയാണല്ലോ, വേറെ ആർക്ക് വേണ്ടി, എൻ്റെ ഹൃദയം മുഴുവൻ നിങ്ങളെ സ്നേഹിക്കുന്നതിന്, സ്നേഹിക്കുന്നു എന്നും പറഞ്ഞാലൊക്കത്തില്ല, അത് എനിക്ക് കാണണം. അതെ, നിങ്ങളൊരു ജീവകാലം മുഴുവൻ അത് കാണാൻ പോവുകയാണ്. ഓ, അങ്ങനെയൊന്നും പെണ്ണുങ്ങളല്ലല്ലോ അങ്ങനെയൊക്കെ പറയും. പിന്നെ അത് ഞാൻ എന്ത് വേണമെന്നാ പറ പറ. അതെ, യു ഹാവ് ടു കോൾ മീ ഇൻ ഓൾ ഹണിയ ടേംസ്. ഒത്തിരി ഒത്തിരി ഇനിൻ്റെ വാക്ക് ഒത്തിരി ഹണിയ ടേംസിലൊക്കെ വിളിക്കണം. ഞാൻ എപ്പം വന്നാലും എഴുന്നേക്കണം, നീ അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു ഞാനൊരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. 101 കൂട്ടം കാര്യമുണ്ട്, അതെല്ലാം നീ ചെയ്യണം കേട്ടോ. ഞാൻ ലിസ്റ്റ് എടുത്തോണ്ട് തരാം. അപ്പോഴേ പോയി പിടിക്കാത്തൊരു ലിസ്റ്റൊക്കെ എടുത്തോണ്ട്. ഇങ്ങനെ ഈ ഈ ഈ നിർദ്ദേശങ്ങളും കൽപ്പനകളും ഈ ചട്ടങ്ങളും അനുസരിക്കുന്നത് കൊണ്ട്, മനസ്സിലായോ? സ്തോത്രം. അവൾ അവനെ സ്നേഹിക്കണമെന്നുണ്ടോ? സ്നേഹിക്കണമെന്നില്ല. അതെ, ഇതൊക്കെ ചെയ്ത് എന്നെ സ്നേഹിച്ചില്ലേ ഉണ്ടല്ലോ, അട്ടിക്കും ഞാൻ, പട്ടിണിയിടും, സാരി പിടിച്ചെടുത്തില്ല, പൂട്ടിയിടും. ഇതുപോലെ ഇതൊക്കെ പറഞ്ഞാൽ സ്നേഹമുണ്ടാക്കാനൊക്കെ നിയമനിർബന്ധിതമായി ഉണ്ടാക്കാവുന്നതല്ല സ്നേഹം. പിന്നെ എങ്ങനെയാ സ്നേഹം ഉണ്ടാക്കുന്നത്? സ്നേഹം കൊടുത്ത് സ്നേഹം നേടുകയാണ്. എൻ്റെ കൂടെ ഉണ്ടോ? ലവ് ബിഗെറ്റ്സ് ലവ്. സ്നേഹം കൊടുത്ത് സ്നേഹം നേടുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ. അതെ, അതാണ് എൻ്റെ കർത്താവ് പറഞ്ഞു, നീ നിങ്ങൾ എന്നെ സ്നേഹിച്ചതല്ല, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു. സ്തോത്രം. കർത്താവ് തൻ്റെ സ്നേഹം നമുക്ക് വെളിപ്പെടുത്തി തന്നേച്ച് നമ്മൾ അവനെ സ്നേഹിക്കാൻ, സ്തോത്രം, തനിക്ക് താല്പര്യമുണ്ടെന്ന വിവരം നമ്മളെ അറിയിച്ചിരിക്കുക. അപ്പോൾ ഇവിടെ നമുക്കൊരു കാര്യം കാണാൻ കഴിയും. ദൈവ സ്നേഹമെന്ന് പറയുന്നത്, സ്തോത്രം, കാൽവറിലെ സ്നേഹത്തെക്കുറിച്ചുള്ള ബോധ്യം നിമിത്തം ദൈവത്തിൻ്റെ ആത്മാവിനാലാണ് നമ്മളിൽ ഉളവാകുന്നത്. എൻ്റെ കൂടെ ഉണ്ടല്ലോ എല്ലാവരും. സ്തോത്രം. പല ആളുകളും ചോദിക്കാറുണ്ട്, ഇപ്പോൾ പലരും ചോദിക്കും, ഇന്നതൊക്കെ ചെയ്താലേ സ്വർഗത്തിൽ പോകുള്ളോ? ചെല്ലി ചോദിക്കും, ഇന്നതുകൂടെ ചെയ്താൽ പോവുകയല്ലേ? അയ്യ, ചൂടായിട്ടാണ് ചോദിക്കുന്നില്ല അല്ലേ എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ, നമ്മൾ സ്വർഗത്തിൽ പോകാനുള്ള മിനിമം പരിപാടിയുടെ ഒരന്വേഷണത്തിലാണ്.
നമ്മുടെ ഇടയിൽ ഇപ്പം പി എച്ച് ഡി ഉള്ളവരും എം ജി എച്ചുകാരും ഒക്കെ ഒത്തിരി പേരുണ്ട്. ഇതിൽ കുറേ ദേവദാസന്മാരെല്ലാം കൂടെ നമ്മൾ നിയമിച്ച് ഒരു കമ്മീഷനെ നിയമിച്ച് സ്വർഗത്തിൽ പോകാൻ ചെയ്യേണ്ട മിനിമം പരിപാടികളൊന്ന് സ്കെച്ച് ഔട്ട് ചെയ്ത് തരണം എന്ന് പറഞ്ഞ് അവരെ നിയമിച്ചാൽ ഞാൻ അതിൽ അതിശയിക്കുകയില്ല. നമ്മൾ ഓൾറെഡി ആ വഴിയിലാ. കൂടെ ഉണ്ടോ എല്ലാവരും? അങ്ങനല്ലേ? അങ്ങനല്ലേ സഹോദരങ്ങളെ, നിങ്ങളൊരു കാര്യം മറന്നു പോകരുത്. സ്തോത്രം. നമ്മളെന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ടോ ചെയ്യാതിരിക്കുന്നത് കൊണ്ടോ അല്ല. നിങ്ങൾ സംശയിക്കും, ആട്ടെ ഞാൻ അങ്ങോട്ട് വരാം. നമ്മളെന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ടോ ചെയ്യാതിരിക്കുന്നത് കൊണ്ടോ അല്ല. സ്തോത്രം. നമ്മൾ ആരായിരിക്കുന്നു എന്നതാണ് ദൈവത്തിന് പ്രധാനം. നമ്മൾ ആരായിരിക്കുന്നു, വട്ട് വി ആർ ഈസ് ഫാർ മോർ ഇമ്പോർട്ടൻ്റ് ടു ഗാഡ് റാദർ ദൻ വട്ട് വി ഡു. ആയിക്കഴിയുമ്പോൾ ചെയ്യുന്നത് ഓട്ടോമാറ്റിക് ആവും. കൂടിയുണ്ടോ? ചെയ്യണ്ടെന്നല്ല, ചെയ്യണ്ടെന്നല്ല, പിന്നെ ആയിക്കഴിയുമ്പോൾ ചെയ്യുന്നത് ഓട്ടോമാറ്റിക് ആകും. സ്തോത്രം. ഇതാണ് ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയൊരു സൃഷ്ടിയാകുന്നു. പുതിയൊരു സൃഷ്ടിയായിത്തീർന്നാൽ പുതിയൊരു ജീവിത രീതി ഓട്ടോമാറ്റിക് ആകും. സ്തോത്രം. അതാണ് ചവർക്കുന്ന ഇല തിന്നുകൊണ്ടിരിക്കുന്ന ഒരു പുഴു ചിത്രശലഭമായാൽ പിന്നെ അത് ഇല തിന്നുകയല്ല, പിന്നെ അത് തേൻ കുടിക്കും, പിന്നെ ഇത് ഇലയിലിരുന്ന് എഴയുകയല്ല, പിന്നെ അത് പറന്ന് നടക്കുകയാ. സ്തോത്രം. ഇതുപോലെ ഒരു രൂപാന്തരം നമ്മളിൽ ഉണ്ടായേ മതിയാകൂ സഹോദരങ്ങളെ. സ്തോത്രം. ഇന്ന് നമ്മുടെ ചുറ്റുപാടുകൾ നോക്കിയാൽ ഈ പ്രവൃത്തി കൊണ്ട് വല്ല വിധേനയും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ മനുഷ്യൻ കണ്ടെന്ന് പെടാപ്പാടത് പെടുന്നത് കാണാം. ഇംഗ്ലീഷിൽ ഒരു വാക്കുണ്ടല്ലോ, വർക്കഹോളിക്. വർക്കഹോളിക്, യു നോ, യു കൻ ഗെറ്റ് ഇൻടോക്സിക്കേറ്റഡ് ബൈ വർക്ക് ആസ് മച്ച് ആസ് യു ഗെറ്റ് ഇൻടോക്സിക്കേറ്റഡ് ബൈ ആൽക്കഹോൾ. സോ ദ ടു ആർ ഓൾമോസ്റ്റ് ടു ഹാവ് ഓൾമോസ്റ്റ് ഈക്വൽ ഇഫക്റ്റ് ഓൺ ദ പേഴ്സൺ. വർക്കഹോളിക്, വർക്കഹോളിക്. അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അങ്ങോട്ട് പോകുന്നു, ഇന്നും വേണ്ട. ഈ സൂചിച്ചിട്ട് പറഞ്ഞു, അവിടെ പോയി അത് ചെയ്യുന്നു, ഇവിടെ പോയി ഇത് ചെയ്യുന്നു, ആ കമ്മിറ്റി, ഈ കൗൺസില്, ആ ക്രൂസൈഡ്, ഈ ഇത്, ഈ ബൈബിൾ സ്റ്റഡി, അവിടെ ഇവിടെ, അത്, ഇത്, ഓട്ടി നടക്കുക, മൂന്ന് ജോലി ചെയ്യുക, കാശ് കൊടുക്കുക, അവൻ ചോദിച്ചു. എൻ്റെ പൊന്നു കുഞ്ഞെ, നീ അങ്ങനെ കിടന്ന് പാടുപെടാതെ. സ്തോത്രം. നീ ദൈവസന്നിധിയിൽ ഇരിക്കാനിച്ചിരുന്ന നേരം കണ്ടുപിടിക്ക. നീ എന്ത്, നീ എന്നെ കാണിച്ച് ദൈവത്തിന് വേണ്ടി എന്നൊക്കെ ചെയ്യുന്നതിനേക്കാൾ നീ ആരാകുന്നു എന്നുള്ളത് ദൈവത്തിന് പ്രധാനമാണ്. ദൈവത്തെ സ്നേഹിക്കുന്നതാണ് പ്രധാനം. അവൻ്റെ സ്തോത്രം, അവൻ്റെ വചനം പ്രമാണിക്കുന്നതിന് പിന്നിലെ പ്രേരണ ദൈവത്തോടുള്ള സ്നേഹമായിരിക്കണം. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടേ? ഒന്ന് സ്തോത്രം പറഞ്ഞാൽ പോലും, ദൈവസ്നേഹത്തിൽ നിന്ന് ഉയരാത്ത സ്തോത്രം പോലും ദൈവത്തിന് പ്രസാദമല്ല. സ്തോത്രം. ഈ അടുത്ത സമയത്തായിട്ട് ആളുകളുടെ ഇടയിൽ വലിയ മാറ്റം. ഞാൻ ഇന്നലെ ഞങ്ങൾ ഉറപ്പിച്ച 31 വർഷമായി ഞാൻ സുവിശേഷ വേലയ്ക്കായി വേർതിരിക്കപ്പെട്ട് ഇറങ്ങിയിട്ട് കൺവെൻഷനൊക്കെ ധാരാളം വർഷങ്ങളായിട്ട് ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലും ഈ അടുത്ത കാലത്തായി ആളുകൾ കാണുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, പണ്ടൊക്കെ വചനത്തിൻ്റെ നിർമ്മലമായ സത്യങ്ങൾ, വചനത്തിൻ്റെ മാർമ്മികമായ സത്യങ്ങളൊക്കെ ഇങ്ങോട്ട് വെളിപ്പെടുത്തുമ്പോഴേക്കും ആളുകൾ ആത്മാവിൽ സന്തോഷിച്ച് ദൈവത്തെ സ്തുതിക്കുന്ന അനുഭവം ഉണ്ടാകുമായിരുന്നു. സ്തോത്രം. സ്തോത്രം. ആത്മാവിൽ സന്തോഷിക്കും. സ്തോത്രം. എന്നാൽ ഇപ്പം ഒന്നും കൂടെ സ്തുതിച്ചേ, ഒന്നും കൂടെ, ഒന്നും കൂടെ, ഇച്ചിരിയും കൂടി, ആ കമോൺ, പോ, പോരാ, തൊണ്ട പോരാല്ലോ, ഇത്രയും വരുന്ന ഇത് മതി, ഇതിങ്ങനെ പറയുക. ഞാനാണേ അത് പറയത്തുമില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? എന്തുകൊണ്ടാണെന്നറിയാമോ? അത്യാവശ്യമില്ലാത്തപ്പോൾ ഞാൻ പറയാത്ത കാരണം, ഞാൻ പറഞ്ഞിട്ട് നിങ്ങളൊരു സ്തോത്രം പറഞ്ഞാൽ അതുകൊണ്ട് യാതൊരു ദൈവപ്രസാദവും ഉണ്ടാകുകയല്ല. അല്ല വല്ലോ ഒന്ന് ഉണ്ടായാൽ അത് എന്നെ എൻ്റെ പേരിലായിരിക്കും അല്ലേ. സ്തോത്രം. നിങ്ങൾക്ക് ഒരു സൈക്കോളജിക്കൽ സാറ്റിസ്ഫാക്ഷനും ഒരു ചെറിയൊരു ഉത്സാഹമൊക്കെ വരാമെന്നല്ലാതെ, അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ദൈവസ്നേഹം നിറഞ്ഞു കവിഞ്ഞിട്ട് ഒരു സ്തോത്രം പറഞ്ഞാൽ അതിന് സ്തോത്രം. അങ്ങനെ സ്തോത്രം പറയുന്ന ഒരു അനുഭവം, എപ്പോഴും സ്തോത്രം പറയുന്ന അനുഭവം ഉണ്ടാകണം. സ്തോത്രം പറയാനല്ലാതെ ഈ ദൈവത്തെ ഓരോ ശ്വാസത്തോടും കൂടെ സ്തോത്രം പറഞ്ഞാലും തീരുകയല്ല. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടേ? സ്തോത്രം. ഹൃദയം എപ്പോഴും ദിവസം പകർന്നുകൊണ്ടിരിക്കുന്ന ഒരനുഭവം നമുക്കുണ്ടാകണം. സ്തോത്രം. ഇന്നിപ്പോൾ നിർബന്ധിച്ച് പറയിപ്പിച്ചാലേ പറയൂ എന്ന സ്ഥിതിയിലേക്ക് നമ്മൾ തരം താഴരുത്. അതാ ഞാൻ പറഞ്ഞത്, എന്ത് ചെയ്താലും അത് ദൈവ സ്നേഹത്തിൽ നിന്നായിരിക്കണം. സ്തോത്രം.